നാളെ ഉറപ്പായും തന്നെ ദിലീപിനെ അകത്താക്കും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നുള്ള നിലപാടിലാണ് പോലീസും കോടതിയും. നാളെ ദിലീപിന്റെ മാത്രം വിസ്താരമാണ് കോടതിയിൽ നടക്കാൻ പോകുന്നത്. 10:30 ആകുമ്പോൾ തന്നെ ഇതെല്ലാം തുടങ്ങുമെന്നും രണ്ട് സൈഡിൽ നിന്നും വാദം കേൾക്കാൻ തയ്യാറാണെന്നുമാണ് ജഡ്ജി പറഞ്ഞത്. രണ്ട് സൈഡിൽ നിന്നും വാദം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഉള്ളത് നാളത്തേക്ക് മാറ്റിയതെന്നാണ് അവിടെ നിന്ന് കോടതിയിൽ നിന്ന് തന്നെ പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷനും പോലീസും കൂടി 55 പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. അതിൽ പുതിയ പറയുന്ന കാര്യങ്ങളും സാക്ഷിയുടെ കാര്യങ്ങളും ഒക്കെ തന്നെ കോടതിക്ക് ഒന്നുകൂടെ വിസ്തരിക്കാനുണ്ട്. അതിനുവേണ്ടിയാണ് കേസ് നാളത്തേക്ക് മാറ്റിയത്. രണ്ടു മൂന്നും സാക്ഷികൾ നാളെ പുതിയതായി വരുമെന്ന് പറഞ്ഞ മുതൽ തന്നെ മഞ്ജുവാരിയുടെ പേരെല്ലാവരും ഉയർന്നു പറയാൻ തുടങ്ങിയതാണ്. മഞ്ജുവാരിയർ നാളെ എന്തായാലും ഉണ്ടാകുമെന്ന് തന്നെയാണ് മലയാളികൾ വിശ്വസിക്കുന്നതും. അതുകൊണ്ട് തന്നെ മഞ്ജുവാരിയരെ അടക്കാൻ വേണ്ടി ദിലീപ് പല വഴികളും നോക്കും. കഴിഞ്ഞ ദിവസം ജഡ്ജിയുടെ വീട്ടിൽ പോയതുൾപ്പെടെ ഇനി മീനാക്ഷി മഞ്ജുവിന്റെ അടുത്തേക്കാക്കാൻ വരെ ദിലീപ് ശ്രമിക്കും. എന്ത് കളി കളിച്ചും നാളെ ജയിക്കണമെന്നും അതും അറസ്റ്റിലാകാതെ തന്നെ ഒഴിഞ്ഞു മാറണമെന്നാണ് ദിലീപിന്റെ ആഗ്രഹം. അതിനുവേണ്ടി അദ്ദേഹം ഏതൊരറ്റം വരെയും പോകും. അതെല്ലാവർക്കും അറിയാം. അത് സംഭവിക്കരുതെന്നാണ് മലയാളികളും ഇതുപോലെ എല്ലാവരും പ്രാർത്ഥിക്കുന്നതും. എന്നാൽ നാളെ മഞ്ജു കോടതിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി മഞ്ജുവിന്റെ ഇമോഷണൽ വീക്ക്നെസ് തന്നെ കയറി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് മീനാക്ഷിയെ തിരിച്ചുകൊണ്ടാക്കാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഇത്രയധികം സാഹചര്യമുള്ള ഈ കേസിൽ ഇതും തള്ളിക്കളയാനാകാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.